അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമ്മൾ വന്നിങ്ങണതേ റവുണ്ടെങ്കിൽ അതുകൊണ്ട് നല്ല ഒരു ചായക്കടി ഉണ്ടാക്കി കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ്. നല്ല എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കാനേ, നല്ല രസമുണ്ട് ഇപ്പോൾ ഇത് തിന്നാനേ. അപ്പം നമ്മൾ ഈ ഒരു ചായക്കടി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു കപ്പ് അളവിൽ റവ എടുത്തുക്കണ്. ഇത് ഇനി നമുക്ക് ഒരു പാത്രത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതേക്ക് ഇനി നമ്മൾ ഒരു കാൽ കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഗോതമ്പ് പൊടി ഇല്ലാന്ന് വെച്ചാൽ ഇതിന് പകരമായിട്ട് നമുക്ക് മൈദപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് ഇതേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഒന്നാണ് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഇതേക്ക് ഒരു നുള്ളി ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കണം. അങ്ങനെ ഇപ്പം നമ്മളിതൊക്കെ പാടെ കൂട്ടിക്കാണ്ട് ഒന്നങ്ങോട്ട് ഇളക്കിയിരിക്കണു. ഇനി നമുക്ക് ഇതേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ തൈരും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് ഒന്നും കൂടി നല്ലോണം ഒന്നങ്ങോട്ട് കൂട്ടി കുഴച്ചെടുക്കുക. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇത് നല്ലൊരു കട്ടിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതേക്ക് കുറച്ച് വെള്ളം പാർന്നു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി നല്ലോണം ഒന്നങ്ങോട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം പാർന്നു കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് പാർന്നു കൊടുക്കണം കേട്ടോ. ഒന്നായിട്ട് പാർന്നു കൊടുത്താൽ പിന്നെ അത് ഏറുവി. അപ്പോൾ ഇതേക്ക് പാകത്തിന് ഈ ഒരു പാകത്തിനുള്ള വെള്ളം മാത്രം പാർന്നു കൊടുത്താൽ മതി. തൈരൊക്കെ ആദ്യം തന്നെ പാർന്നു കൊടുത്തതുകൊണ്ട് ആ ഒരു നനവ് തന്നെ നല്ലോണം ഉണ്ടാവുമല്ലോ. പിന്നെ നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നിട്ടില്ലല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണണമെന്ന് വെച്ചാൽ ഒന്ന് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് അതിൻ്റെ അടുത്ത് കാണണം ആ ബെല്ലുമലും കൂടി നിങ്ങളൊന്ന് തൊട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്പോൾ കാണും ജജ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നോക്കി കാണും നിങ്ങൾക്ക് ഉണ്ടാക്കും ജജാലോ. പിന്നെ നിങ്ങളെ നമുക്കൊരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ ലൈക്ക് കാണുമ്പോഴല്ലേ ഇപ്പം നമ്മൾ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് മനസ്സിലാകുക. അങ്ങനെ നമ്മളിപ്പോൾ ഇത് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുത്തുക്കണേ. ഇനിയിപ്പോൾ നമുക്ക് ഇതേക്ക് വേണ്ടത് ഒരു വെല്ലുള്ളി ചെറുതാക്കി അരിഞ്ഞുങ്ങാണ്ട് അതും കൂടി ഇതേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഒക്കെ ചെറുതാക്കി അരിഞ്ഞുങ്ങാണ്ട് അതും കൂടി ഇതേക്ക് ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തുകാണ്ട് അതും തന്നെ നല്ലോണം ചെറുതാക്കിയാണ് അരിഞ്ഞുങ്ങാണ്ട് ഇതേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കായപ്പൊടി കൊടുന്ന ചെറുണ്ടെന്ന് വെച്ചാൽ അതൊരു നുള്ളു വന്നിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊക്കെ പാടെ കൂട്ടി ഒന്നും കൂടി നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കണം. പിന്നെ കായപ്പൊടീൻ്റെ ചോയൊന്നും ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതില്ലെങ്കിലും നല്ല രസം തന്നെയാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഇതൊക്കെ പാടെ കൂട്ടിക്കാണ്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുത്തുക്കണ്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അങ്ങോട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇമാതിരി ഒരു കുണ്ടുള്ള ചട്ടിയാണ് അടുപ്പത്ത് വെച്ചെടുത്തുക്കണത്. ഇതേക്ക് ഇനി നമുക്ക് പൊരിച്ചണ ഓയിലോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ അത് കുറച്ച് പാർന്നു കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നല്ലോണം ചൂടായി വരുമ്പേ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ചെടുത്തുകാണ്ട് ഇതേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെണ്ണം എടുത്തുകാണ്ട് ഇങ്ങനെ കജ്ജിൽ വെച്ച് കാണ്ട് ഒന്നങ്ങോട്ട് ഉരുട്ടിക്കാണ്ടാണ് ഇട്ട് ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇതേക്ക് ഒരു മൂന്നാലെണ്ണം ഇട്ട് കൊടുത്തുക്കണ്. അപ്പോൾ നമ്മൾ ചട്ടി പെരുന്ന ചട്ടിയൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇതിലേറെ ഇട്ട് പൊരിച്ചാലോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് തോന എണ്ണ പാർന്നു കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതിനാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു കുണ്ടുള്ള ചട്ടി പൊരിച്ചണത്. എന്നാൽ പിന്നെ നമുക്ക് തോന എണ്ണ ഒന്നും വേണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗം ഒന്നും അങ്ങോട്ട് വേകുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്നാണ് ഇട്ട് കൊടുക്കണം. ചട്ടിക്ക് ഇട്ട് കൊടുത്തേക്ക് തന്നെ ആക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ഒന്നും ഇങ്ങനെ കുറച്ച് മുരിഞ്ഞ് വരുമ്പോഴാണ് നമ്മളിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് കളറൊക്കെ മാറിക്കാണ്ട് ഈ ഒരു പാകത്തിനാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങോട്ട് കോരിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടിയും ചെയ്തെടുക്കാം. അപ്പോൾ അതും തന്നെ ഇതേപോലെ തന്നെ നമുക്ക് പൊരിച്ചാൻ കോരിയെടുക്കണം. ഒരു ഭാഗം വേകുമ്പോൾ നമുക്ക് മറ്റേ ഭാഗം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടുകാണ്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു പാകത്തിനാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങോട്ട് കോരിയെടുക്കാം. അപ്പോൾ കണ്ടില്ല എണ്ണയാളെ നിങ്ങളിപ്പോൾ ഇത് നല്ല എളുപ്പമാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കാനേ, നല്ല രസമാണ് തിന്നാനേ. പിന്നെ ഉണ്ടാക്കാനും നമുക്ക് തോന്നുന്ന സാധനമൊന്നും വേണ്ട, നമ്മളെ പെരയിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന സാധനം തന്നെ മതി. അപ്പോൾ ഇത്ര പണിയുള്ളൂ, നമുക്ക് നല്ലൊരു അടിപൊളി ചായക്കടി ഇവിടെ കിട്ടിയിരിക്കണു. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ചായക്കടി നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടാലേ നിങ്ങൾ നമുക്കൊരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ നമ്മളെ കാണണമെന്ന് വെച്ചാൽ ഒന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്യും. അപ്പോൾ ഇൻഷാല്ലാ ഇതേപോലെ നല്ല നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ ഇനിയും കാട്ടിത്തരണ്ടേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണണവരെ നമ്മളെ എല്ലാ പ്രിയ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.